ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള കിളിക്കൂടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മലബാർ സ്റ്റൈലിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിളിക്കൂട് തയ്യാറാക്കുക എന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും 1 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ ചിക്കൻ മസാലയും 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു മസാലയുടെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും 3 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ മസാലയും കിഴങ്ങൊക്കെ ഇവിടെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂടുതലായിട്ട് എരിവ് വേണമെന്നുള്ളവർക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്കിതിലേക്ക് മുട്ട പുഴുങ്ങിയതാണ് വേണ്ടത്. ഞാനിവിടെ ഒരു 4 മുട്ട പുഴുങ്ങി തോടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കിഴങ്ങിൻ്റെ മിക്സും ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് കയ്യിൽ വെച്ചൊന്ന് പരത്താം. അപ്പോൾ കയ്യിൽ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കയ്യിലൊന്ന് ഓയിൽ തടവി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇതുപോലെ ഓരോ ബോളാക്കി എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ മുട്ട വെച്ചിട്ട് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ മുട്ട കുറച്ച് വലിയ കിളിക്കൂട് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മുട്ട മുഴുവനായിട്ട് തന്നെ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ മുട്ട നമുക്ക് മുറിച്ചിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ വളരെ ചെറുതായിട്ടുള്ള കിളിക്കൂട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാടമുട്ട എടുക്കാം കേട്ടോ. കാടമുട്ടയാകുമ്പോൾ കുഞ്ഞു മുട്ടയല്ലേ, അപ്പോൾ കുഞ്ഞു കിളിക്കൂടായിട്ട് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ഇതാ മുട്ടനെ നമുക്ക് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് ഇതുപോലെ കിഴങ്ങിൽ വെച്ചിട്ട് പൊതിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പാകത്തിലുള്ള വലിപ്പത്തിലുള്ള കിളിക്കൂടായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇനി അതുപോലെ മുറിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി ഒരു ബൗളിൽ ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പും അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഓരോന്നും എടുത്തിട്ട് മുട്ടയിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം സേമിയ കൊണ്ട് കോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണ നന്നായിട്ട് ചൂടായിരിക്കണം. പിന്നെ ഒരു ലോ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ സേമിയൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ കളറായി കിട്ടിക്കോളും. ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി സ്നാക്കായ കിളിക്കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്